കഴിഞ്ഞ ദിവസം ചൈനയിലെ ചില കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ചൈനയും മറ്റ് രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധമൊക്കെ വിശദീകരിച്ചുകൊണ്ട് തത്വമയി ന്യൂസ് ഒരു വാർത്ത ചെയ്തിരുന്നു. ഇപ്പോൾ ചൈന എല്ലാ തരത്തിലും ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ കൊറോണ വൈറസ് ബാധയുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട് പല പൗരന്മാരും അവനവൻ്റെ രാജ്യങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ സ്വാഭാവികമായി ഒരു എപ്പിഡമിക്, ഒരു രോഗബാധയൊക്കെ ഏത് രാജ്യത്തും എവിടെ വേണമെങ്കിലും ഉണ്ടാകാം. പക്ഷേ നയതന്ത്ര തലത്തിൽ ചൈന ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ളവരുടെ വിമർശനങ്ങൾക്ക് പാത്രമായി. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ചൈനയെ പല കാര്യങ്ങളിലും ഒറ്റപ്പെടുത്തുന്നതായിട്ടാണ് ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും രഹസ്യാന്വേഷണ വിഭാഗങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയുടെ പല നീക്കങ്ങളും പാകിസ്ഥാനുമായി ചേർന്ന് ഇന്ത്യക്കെതിരെ എന്ന അടിസ്ഥാന തത്വത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് എന്നാണ് അന്താരാഷ്ട്ര രഹസ്യാന്വേഷണ ഏജൻസികൾ വെളിപ്പെടുത്തുന്നത്. ഒരു രാജ്യത്തെ തകർക്കാൻ, അതും ചൈന ഒരു സാധാരണ രാജ്യമല്ല, എല്ലാ തരത്തിലും ഐക്യരാഷ്ട്രസഭയിലായാലും ഏതൊരു ലോകൈക സമ്മേളനങ്ങളിലൊക്കെ ആയാലും വളരെ കാര്യമായ പങ്ക് വഹിക്കുന്ന രാജ്യമാണ്. മാത്രമല്ല വ്യാവസായിക രംഗത്തും സാമ്പത്തിക രംഗത്തുമൊക്കെ ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്ന, ലോകരാജ്യങ്ങളിൽ പ്രഥമ സ്ഥാനം ലഭിക്കുന്ന രാജ്യമാണ്. അപ്പം ഉത്തരവാദിത്തപ്പെട്ട ഒരു രാജ്യം, ലോകസമാധാനത്തിനും ലോകത്തിൻ്റെ നന്മയ്ക്കുമായി പ്രവർത്തിക്കേണ്ട ഒരു രാജ്യം ഇത്തരത്തിൽ ഒരു രാജ്യത്തിനെതിരെ രഹസ്യമായി നിലപാട് കടുപ്പിക്കുമ്പോൾ, അതും മറ്റൊരു ഭീകര രാഷ്ട്രത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നിലപാട് കടുപ്പിക്കുമ്പോൾ, അമേരിക്കയും ഐക്യരാഷ്ട്രസഭയിലെ മറ്റംഗങ്ങളും ഐക്യരാഷ്ട്രസഭാ കൗൺസിലിലെ മറ്റ് രാജ്യങ്ങളെല്ലാം ചൈനയോട് ശക്തമായ നീരസമാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഷീ ജിൻപിങ്ങിനെ പല ലോക നേതാക്കളും ഫോണിൽ വിളിച്ച് ഇക്കാര്യം സംസാരിച്ചതായി അറിയുന്നു. ചൈന അതുപോലെ തന്നെ ഇന്ത്യയുമായി ചേർന്ന് നിൽക്കുന്നു എന്ന് പറയപ്പെടുമ്പോഴും പുറമേ പറയപ്പെടുമ്പോഴും പാകിസ്ഥാനുമായി കൂട്ടുചേർന്ന് ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, അല്ലെങ്കിൽ ഭീകര പ്രവർത്തനങ്ങൾക്ക് വളമായി മാറുന്ന പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചൈനയിലെ ഉയർ മുസ്ലിങ്ങളെ ചൈന പീഡിപ്പിക്കുന്നു എന്ന ഒരു പ്രസ്താവന പോലും നടത്താൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഭയന്നിരുന്നു. കാരണം ചൈനയുമായി കൂട്ടുചേർന്നാണ് ഇന്ത്യക്കെതിരെ ഒരു യുദ്ധശക്തിയായി, അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കാനുള്ള ഒരു തയ്യാറെടുപ്പിനായി പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നത്. ഇപ്പോൾ അരുണാചൽ പ്രദേശിലെ സംഭവവുമായി ബന്ധപ്പെട്ട്, ഡോക്ലാം പ്രവിശ്യയിലെ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി ചൈന സംസാരിക്കുകയും അതുപോലെ നയതന്ത്ര ബന്ധം പുലർത്തുകയും ഒക്കെ ചെയ്തതിനെ ശക്തമായി എതിർക്കുകയും ചൈനയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്ത നിലപാടാണ് പാകിസ്ഥാൻ സ്വീകരിച്ചത്. അപ്പോൾ ഈ ചൈന ചങ്കിലെ ചൈന എന്നൊക്കെ പറഞ്ഞ് പാടി നടക്കുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഇതുവല്ലതും കേൾക്കുന്നുണ്ടോ ആവോ? നിങ്ങൾ വസിക്കുന്ന നിങ്ങളുടെ രാജ്യം, അതിപ്പോൾ നിങ്ങളുടെ രാജ്യം ഇന്ത്യയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, വേറെ രാജ്യമാകാം. നിങ്ങളുടെ ചില വർത്തമാനമൊക്കെ കേട്ടാൽ പാകിസ്ഥാനാണ് നിങ്ങളുടെ രാജ്യമെന്ന് തോന്നിപ്പോകുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യക്കെതിരെ വാളോങ്ങി നിൽക്കുന്ന ചൈന എന്ന രാജ്യത്തിൻ്റെ ആശയങ്ങൾക്കും ആശയ സംഹിതകൾക്കും ചിന്തകൾക്കും ഒപ്പമാണ് പ്രത്യേകിച്ചും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ കാര്യം ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു, ഒപ്പം ചിരിയും വരുന്നു. ഇവർ ചൈനയെക്കുറിച്ചും ചൈനയുടെ പ്രവൃത്തിയെക്കുറിച്ചുമൊക്കെ എന്തറിഞ്ഞിട്ടാണ്? ലോകമഹായുദ്ധകാലത്ത് ഇവരുടെ നിലപാടുകളും ഇവരുടെ ചൈനയോടുള്ള ഇവരുടെ നിലപാടൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇന്ത്യയുമായി യുദ്ധം ചെയ്യുമ്പോൾ ചൈനയ്ക്കൊപ്പം നിന്ന നാറിയ ചരിത്രമാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്. രക്തം കൊടുത്തതിന്, ഇന്ത്യൻ സൈനികർക്ക് രക്തം കൊടുത്തതിന് വി എസ് അച്യുതാനന്ദനെതിരെ നടപടിയെടുത്ത പാർട്ടിയാണ്. ഏതായാലും ചൈന അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുന്നു, കമ്മ്യൂണിസ്റ്റുകളും അങ്ങനെ തന്നെ. എല്ലാ കമ്മ്യൂണിസ്റ്റുകളും ഇങ്ങനെയാവും. സോവിയറ്റ് യൂണിയൻ്റെ കാര്യം അറിയാമല്ലോ എല്ലാവർക്കും. എവിടെ കമ്മ്യൂണിസം ഉണ്ടോ അവിടെയുള്ളവർ ഒറ്റപ്പെടും, ആ രാജ്യം ഒറ്റപ്പെടും. കമ്മ്യൂണിസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പാലിച്ചാൽ ഇവർക്ക് ഈ ഒറ്റപ്പെടൽ നേരിടേണ്ടി വരുമായിരുന്നോ എന്ന് ചരിത്രം ചോദിക്കുന്നു. കമ്മ്യൂണിസം എന്നാൽ കൊല്ലും കൊലയും ഏകാധിപത്യവും സായുധ വിപ്ലവവുമായി കൊണ്ടു നടക്കുന്ന, ആരെയും ചവിട്ടിമതിക്കുന്ന, സ്വന്തം രാജ്യം ഭരിക്കാൻ വേണ്ടി നിയമസംഹിതകളെ മാറ്റിയെഴുതുന്ന ഭരണ നയതന്ത്ര ബന്ധം ലോകരാജ്യങ്ങളുമായി വച്ചുപുലർത്തി അത് ചൂഷണം ചെയ്ത് മറ്റ് രാജ്യങ്ങളെ തകർക്കാൻ അത് ഉപയോഗിക്കുന്ന ചൈനീസ് കമ്മ്യൂണിസ്റ്റ് രസതന്ത്രമാണ് ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഇതൊന്ന് കേട്ടിരിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ചങ്കിലെ ചൈന ഞങ്ങളുടെ ചങ്കിലെ ചൈനയല്ല, ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന ചൈനയാണ്, ഭാരതത്തിന് എതിരെ നിൽക്കുന്ന ചൈനയാണ് പാകിസ്ഥാൻ ഒപ്പം ചേർന്ന്. അപ്പോൾ ചൈന ഒറ്റപ്പെടുമ്പോൾ നിങ്ങൾ എന്നേ ഒറ്റപ്പെട്ടു കഴിഞ്ഞു. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.